അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആത്തി അഅ്മാലിനാ മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വഅശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅശ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بهمان رأي ستة وشواسي علي الله عندما كالپنا قل سوشي چوند تقويوڑ قوڑ جيوی قوان پر شرمکنا من اللہ برئیم اورم پکیان الله تعالى നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സംസാരിച്ചിരുന്നത് യുക്തിവാദത്തിൻ്റെയും ദൈവനിഷേധത്തിൻ്റെയും പേരിൽ മുസ്ലിം യുവാക്കളെയും യുവതികളെയും മതവിരുദ്ധരാക്കി തീർക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. ബുദ്ധി ഉപയോഗിച്ചും ചിന്ത ഉപയോഗിച്ചും ആലോചിച്ചന്വേഷിച്ച് മനസ്സിലാക്കി ദീനിൽ ഉറച്ചു നിൽക്കുക എന്നത് ആവശ്യമാണ്. തൃപ്തി വരാതെ ഒരാൾക്കും ഒരാശയവും കൊണ്ടു നടക്കാൻ കഴിയില്ല. അങ്ങേയറ്റത്തെ തൃപ്തിയും അങ്ങേയറ്റത്തെ ഇഷ്ടവും ഉള്ള ഒരാശയമായി ഇസ്ലാമിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഈ ലോകത്തുള്ള അത്ഭുതകരമായ സൃഷ്ടിപ്പിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചത്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, ബീജ സങ്കലനത്തെക്കുറിച്ച്, ശിശു വളരുന്നതിനെക്കുറിച്ച്, ഗർഭധാരണത്തെക്കുറിച്ച്, പ്രസവത്തെക്കുറിച്ച്, അതിനുശേഷമുള്ള മനുഷ്യൻ്റെ വളർച്ചയെക്കുറിച്ച്, ശരീരത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞത് ബുദ്ധിയും ശാസ്ത്രവും ചിന്തയും ഉപയോഗിച്ചാൽ ഇതിന് ഒരു സൃഷ്ടാവുണ്ട് എന്ന് ബോധ്യപ്പെടും എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിനിയും കുറേ വിഷയങ്ങൾ പറയാനുണ്ട്, ഇൻഷാ അല്ലാ മറ്റവസരങ്ങളിൽ പറയാം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ വായിക്കുന്ന വാർത്തകൾ, കേൾക്കുന്ന വാർത്തകൾ, അനുഭവിക്കുന്നതൊക്കെ തന്നെ വമ്പിച്ച നിലക്കുള്ള അഴിമതികളാണ്. അഴിമതികൾ എല്ലാ രംഗത്തും അഴിമതികൾ വരികയാണ്, കൈക്കൂലികൾ വരികയാണ്, സ്വജനപക്ഷപാതിത്വമുണ്ടാവുകയാണ്. അത് ആര് കുറ്റവാളി എന്നതിൽ തർക്കങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഇല്ലേ, കെട്ടിടങ്ങൾ പൊളിക്കാൻ പറയുന്നത്, പാലം തകർക്കാൻ പറയുന്നത്, അതല്ലെങ്കിൽ വാങ്ങിയിട്ടുള്ള സ്വത്തുക്കൾ അന്യാധനപ്പെട്ടു പോകുന്നത്, ഇങ്ങനെ പലതരം പ്രശ്നങ്ങളുമുണ്ട്. ചിലർ പറയും ഉദ്യോഗസ്ഥന്മാരാണ് കാരണക്കാർ, ചിലർ പറയും നിർമ്മാതാക്കളാണ്, ചിലർ പറയും മന്ത്രിമാരാണ്, ചിലർ പറയും മുമ്പ് ഭരിച്ചിരുന്ന ആളുകളാണ്. എന്തായാലും ശരി, അഴിമതി ഒരു പ്രശ്നമല്ലാതെ ആയി മാറുകയും അഴിമതി നടത്താൻ പ്രചോദനമാകുന്ന കൈക്കൂലി വളരുകയും മനുഷ്യർ ഈ ലോകത്ത് സമ്പാദിക്കുവാനും സുഖിക്കുവാനും അനുഭവിക്കുവാനും വേണ്ടി എന്ത് നെറികേടും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. അതാരൊക്കെയുണ്ട്, എത്രയുണ്ട്, അത് വേറെ വിഷയങ്ങളാണ്. ഞാൻ ആ വിഷയം, അതിൻ്റെ ആ മർമ്മമാണ് ഞാൻ പറയുന്നത്. അഴിമതിയുടെ വേരുകൾ എന്ത്, എന്തുകൊണ്ട് അഴിമതി ഉണ്ടാകുന്നു? അഴിമതി ഉണ്ടാകുന്നത് ഹക്കും ബാത്തിലും ശ്രദ്ധിക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ്. ശരിയും തെറ്റും ഏത് എന്ന് ആലോചിക്കാത്തത് കൊണ്ടാണ്. അർഹതപ്പെട്ടതും അർഹതപ്പെടാത്തതും ഏത് എന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ എവിടെയാണ് ഇതിൻ്റെ വേരുകൾ ചെന്നെത്തതെന്നറിയോ? ഇതിൻ്റെ വേരുകൾ ചെന്നെത്തുന്നത് വിശ്വാസവുമായി ബന്ധപ്പെട്ട മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നമുക്ക് കൃത്യമായ ഒരു ധാരണയുണ്ടാവണം. പരലോകത്ത് അല്ലാഹു തആല മനുഷ്യൻ്റെ ഈ ലോകത്തെ പ്രവർത്തനങ്ങൾ റെക്കോർഡാക്കി കൊണ്ടുവരും, നമ്മുടെ കയ്യിൽ തരും, വായിക്കാൻ പറയും. ആ വായിക്കുമ്പോഴേ ഇല്ലേ, ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ, വായിച്ചു നോക്കൂ ഈ പുസ്തകം, അത് തന്നെ നിനക്ക് മതിയെന്നാണ്, എല്ലാ കണക്കും കാര്യങ്ങളും അതിലുണ്ട് എന്നുള്ളതാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ,
ചെറുതാവട്ടെ വലുതാവട്ടെ എല്ലാ കാര്യങ്ങളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിശ്വാസം കൊണ്ട് മാത്രമേ ഈ അഴിമതിയിൽ നിന്ന് ആളുകൾ രക്ഷപ്പെടുകയുള്ളൂ. ഖുർആൻ അതിന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ പല സ്ഥലത്തെ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിന്റെ റബ്ബ് പതിയിരുന്ന് നിന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മിർസാദ് എന്ന് പറഞ്ഞാൽ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്നാണ്. അതുപോലെ തന്നെ അലം യഅലം ബി അന്നല്ലാഹ യറാ, അല്ലാഹ് കാണുന്നുണ്ട് എന്ന് അവൻ അറിയില്ലേ? അത് ഖുർആനിൻ്റെ ഒരു ചോദ്യമാണ്. അതൊരു പ്രത്യേക സംഭവത്തിലാണ് അത് പറയുന്നതെങ്കിലും അത് മുഴുവൻ മനുഷ്യരുടെയും മനസ്സിലുണ്ടാകേണ്ട ഒരു ചോദ്യമാണ്. അള്ളാഹു കാണുന്നുണ്ട് എന്ന് അവൻ അറിയില്ലേ? അള്ളാഹുവിനെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്, ആലിമുൽ ഗൈബി വശഹാദ, ദൃശ്യവും അദൃശ്യവും അറിയുന്നവൻ എന്നാണ്. എന്താണ്, നമുക്കാണ് ദൃശ്യവും അദൃശ്യവും ഒക്കെ ഉള്ളത്, അള്ളാഹ്ക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷമായതും പരോക്ഷമായതും പുറത്തുള്ളതും അകത്തുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും എല്ലാം അള്ളാഹു അറിയും എന്നാണ്. അപ്പോൾ അള്ളാഹു അറിയാതെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. അഴിമതി നടത്തുന്നവർ മനുഷ്യന്മാരറിയാതെ നടത്തും. കൈക്കൂലി വാങ്ങുക ആരും കാണാത്ത രൂപത്തിലായിരിക്കും. അങ്ങനെയാണല്ലോ അഴിമതിയും കൈക്കൂലിയും സ്വജനപക്ഷ ഉപാദവും അതുമാതിരി കൃത്രിമം ഒക്കെ ചെയ്യാൻ ആള് കാണാതെ അധികാരികൾ കാണാതെ അങ്ങനെയാണ് രഹസ്യമായിട്ട് ചെയ്യാം. അള്ളാഹു തആല ഒരു മനുഷ്യൻ്റെ വിശ്വാസം ഈ രംഗത്ത് എങ്ങനെയാവണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു ലുഖ്മാനിൽ ലുഖ്മാൻ തൻ്റെ പുത്രന് ഉപദേശിച്ച ഒരു ഉപദേശമുണ്ട്. ആ ഉപദേശത്തിൽ ഒന്ന്, യാ ബുനയ്യ ഇന്നഹ ഇൻ തക്കു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, എൻ്റെ പൊന്നു മോനെ നീ മനസ്സിലാക്കേണ്ട കാര്യം, ആ കാര്യം എന്താണെന്നറിയോ? അത് ഒരു കടുകുമണിയോളം തൂക്കത്തിലായാലും അല്ലെങ്കിൽ ഫതക്കുൻ ഫി സഖറത്തിൻ ഔ ഫി സമാവാത്തി ഔ ഫിൽ അർദ്, എന്നിട്ട് അത്രയും ചെറിയ സാധനം, ഒരു കടുകുമണിയോളം വരുന്ന സാധനം, അത് പാറക്കല്ലിൻ്റെ ഉള്ളിലാന്ന് വിചാരിക്കുക. കടുകുമണി തന്നെ കാണൂല, അത് പാറക്കല്ലിൻ്റെ ഉള്ളിലാണ്. അങ്ങനെയായാലും അല്ലെങ്കിൽ ആകാശത്തോ ഭൂമിയിലോ എവിടെയെങ്കിലും ആയാലും എഴുത്തി ബിഹല്ലാ, അള്ളാഹു അത് കൊണ്ടുവരും. ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ല, മറച്ചു വെക്കാൻ കഴിയില്ല. അപ്പൊ അഴിമതി വരുന്നത് എങ്ങനെയാ അറിയോ? അത് നമുക്ക് മറച്ചു വെച്ച് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാ. ആരുടെ മുമ്പിൽ? മനുഷ്യന്മാരുടെ മുമ്പില്. അപ്പൊ അള്ളാഹുവിന് മുമ്പിൽ പാറക്കെട്ടിന്റെ ഉള്ളിലുള്ള ഒരു കടുകുമണിയായാലും അല്ലെങ്കിൽ ആകാശത്തിലോ ഭൂമിയിലോ എവിടെയെങ്കിലും ആയാലും അത് അള്ളാഹു കൊണ്ടുവരും എന്നത് നമ്മോട് ഉപദേശിക്കുന്നത് ലുഖ്മാൻ തൻ്റെ പുത്രനെ ഉപദേശിച്ചതാ. ഇതിൽ വേറൊരു കാര്യം എന്താണെന്നറിയോ? ഇതിനു മുമ്പ് പറയുന്ന വിഷയവും ശേഷവും പറയുന്ന വിഷയവും നോക്കൂ. ഇതിനു മുമ്പ് പറയുന്ന വിഷയം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന വിശ്വാസ കാര്യമാണ്. ഇന്ന ശിർക്ക് ലദുൽമുൻ അളീം, അത് പറഞ്ഞ ശേഷമാണ് മോനെ ഒരു കടുകുമണിയോളം വരുന്ന ഒരു സാധനം പാറക്കെട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആകാശത്ത് ഭൂമിയിൽ എവിടെയായാലും അത് അള്ളാഹു കൊണ്ടുവരും. എന്നാൽ അള്ളാഹ് അറിയും, മറച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിന് ശേഷം പറയുന്ന വിഷയം എന്താ അറിയോ? യാ ബുനയ്യ അഖ്മി സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുങ്കർ, മോനെ നമസ്കാരം നിലനിർത്തണം, അതുപോലെ നല്ല കാര്യങ്ങൾ കൽപ്പിക്കണം, ചീത്ത കാര്യങ്ങൾ വിരോധിക്കണം, ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ ക്ഷമിക്കണം എന്നാണ്. അപ്പോൾ ഇതിൽ ഈ കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ആ ലാ തുശ്രിക് ബില്ലാ, ശിർക്ക് ചെയ്യാൻ പാടില്ല, അല്ല അഖ്മി സ്വലാത്ത് നമസ്കാരം നിലനിർത്തണം, ഇത് രണ്ടും പറഞ്ഞതിൻ്റെ ഇടയിലാണ് ഒരു സാധനവും അള്ളാഹുവിൻ്റെ അവരിൽപ്പെടാതെ ഉണ്ടാവില്ലാതും കടുകുമണിയോളമാണെങ്കിലും പാറക്കെട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും ആകാശത്താണെങ്കിലും ഭൂമിയിലാണെങ്കിലും അത് അള്ളാഹ് കൊണ്ടുവരും എന്ന് പറഞ്ഞത്. അപ്പോൾ വിശ്വാസവുമായി ബന്ധിതമാണ് ഇതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഴിമതി ചെയ്യുന്ന ആളുകൾ, കൈക്കൂലി വാങ്ങുന്ന ആളുകൾ, കള്ളത്തരം ചെയ്യുന്ന ആളുകൾ ഒക്കെ മനസ്സിലാക്കണം, എവിടെയായാലും എവിടെയായാലും ഇത് അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിലാണ് ഉള്ളത് എന്ന്. സ്വത്തിനെക്കുറിച്ച്, സ്വത്ത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഖുർആൻ സ്വത്തുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, സമ്പാദ്യം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൻ്റെ മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമാണ് സ്വത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വത്ത് അത് കൈകാര്യം ചെയ്യാൻ തൻ്റെ ഇടമല്ലാത്തവരെ ഏൽപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വത്തിനെ പറ്റി ഖുർആൻ പറഞ്ഞെടുത്ത് ആ സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ വിതരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആളുകൾ മറന്നു പോകുന്നു. ഒരു ഹദീസിലുണ്ട്, ചില കാര്യങ്ങൾ ചോദ്യം ചെയ്ത് പൂർത്തിയായിട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയും ആഹ്റത്തിൽ നിന്നാണ്. ആയുസ്സിനെക്കുറിച്ചും അറിവിനെക്കുറിച്ചും
സ്വത്തിനെക്കുറിച്ചും ഒക്കെ, യുവത്വത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെ. അതിൽ പറഞ്ഞത് വാൻ മാലിഹി, സ്വത്തിനെക്കുറിച്ച് അള്ള ചോദിക്കും എന്നാണ്. എന്താ സ്വത്തിനെക്കുറിച്ച് ചോദിക്കാനുള്ളത്? മിൻ ഐനക്തസബഹു വഫീമ അൻഫഖ, അത് എവിടെ നിന്നാണ് സമ്പാദിച്ചത്, എങ്ങനെയാണ് ചെലവഴിച്ചത്. ചെലവഴിച്ചത് മാത്രമല്ല ചോദിക്കുക, സമ്പാദിച്ചവും ചോദിക്കും, എങ്ങനെ പൈസ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. കള്ളത്തരത്തിലാണോ, പിടിച്ചു വരച്ചിട്ടാണോ, കൈക്കൂലി വാങ്ങിയിട്ടാണോ, അഴിമതിയാണോ, ഈ ചോദ്യമുണ്ടാകും. അത് നമുക്ക് ഓർമ്മ ഉണ്ടാവണം, എങ്ങനെ സമ്പാദിച്ചു, മിൻ ഐനക്തസബഹു, എന്നിട്ട് പിന്നെ എന്തിൽ ചെലവഴിച്ചു, അതും ചോദ്യമുണ്ടാകും. അപ്പോൾ ആ ഒരു ഓർമ്മയുണ്ടായാൽ നമുക്ക് അഴിമതി രഹിത ജീവിതം നയിക്കാൻ കഴിയും. അള്ളാഹു കാണുന്നു, അള്ളാഹു കാണുന്നു എന്നത്. ഈമാനും ഇസ്ലാമും നമുക്കറിയാം, ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ. അത് പറയുന്ന ഹദീസിൽ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ അങ്ങനെ പഠിച്ചിട്ടില്ല. അത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തിരുന്നിട്ട് ചോദിച്ചതാണ്, എന്താണ് ഈമാൻ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിലും മലക്കുകളിലും കിതാബുകളിലും ഈമാൻ കാര്യങ്ങൾ. പിന്നെ ചോദിച്ചു മല്ല ഇസ്ലാം, ഇസ്ലാം കാര്യങ്ങൾ എന്താ അറിയാലോ, ഷഹാദത്ത്, കലിമ, നമസ്കാരം, സക്കാത്ത്, നോമ്പ് എന്നൊക്കെ പറ അതും പറഞ്ഞു കൊടുത്തു. അടുത്തൊരു ചോദ്യവും ഉണ്ട് അതേ ഹദീസിൽ, മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്ന്. അപ്പം ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇഹ്സാൻ കാര്യങ്ങളുണ്ട്, അത് ആർക്കും അറിയില്ല, പഠിപ്പിക്കപ്പെടുന്നില്ല. അതിൽ പറഞ്ഞ എന്താ അറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബ്ദുല്ലാഹ കഅന്നക തറാഹു, നീ അള്ളാഹുക്ക് ഇബാദത്ത് ചെയ്യലാണ്, നീ അള്ളാഹുവിനെ കാണുന്നു എന്ന വിധത്തിൽ. എന്നിട്ട് പറയുന്നു, വൈലം തക്കുൻ തറാഹു ഫൈന്നഹു യറാക്ക, അള്ളാഹു നിന്നെ കാണുന്നില്ലെങ്കിൽ, അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് അള്ളാഹിൻ്റെ മുമ്പിലാണ്, നമ്മൾ അള്ളാഹിനെ കാണുകയാണ്, അള്ളാഹിനോട് സംസാരിക്കുകയാണ് എന്ന നിലക്ക് വേണം അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നത് എന്നാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹ് നമ്മളെ കാണുന്നുണ്ടല്ലോ. അപ്പം അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന നിലക്ക് അള്ളാഹുവിന് ഇബാദത്തെടുക്കുക എന്നതാണ് ഇഹ്സാൻ എന്നാണ്. അത് ജീവിതത്തിൽ മുഴുവനും അത് പുലർത്തിപ്പോന്നാൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ പിന്നെ അഴിമതി വരാൻ സാധ്യതയില്ല. അള്ളാഹു കാണും, അള്ളാഹു രേഖപ്പെടുത്തും, അള്ളാഹു ചോദിക്കും, ഞാൻ ഉത്തരം പറയേണ്ടി വരും. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കണം. ആളുകളുടെ മുമ്പിൽ വരുമ്പോഴേ നല്ലവനാവാൻ വലിയ പണിയൊന്നുമില്ല, നല്ല ഡ്രസ്സ് ചെയ്യുക, നല്ല കോലത്തിൽ നടക്കുക, അങ്ങനെയൊക്കെ നമ്മൾ പോയാൽ ആൾക്കാരൊക്കെ വളരെ ഇഷ്ടപ്പെടും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ, അല്ലാഹു തആല നോക്കുക, ലാ യൻദുറുല്ലാഹു ഇലാ സുവരിക്കും വലാ ഇലാ ജിസാമിക്കും, അല്ലാ നോക്കുക നിങ്ങളുടെ രൂപത്തിലേക്കോ നിങ്ങളുടെ ശരീരത്തിലേക്കോ അല്ല, വലാക്കി യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബിലേക്കാണ് അല്ലാ നോക്കുക എന്നാ. മറ്റൊരു ഹദീസിൽ വഅമാലിക്കും, നിങ്ങളുടെ പ്രവൃത്തിയിലേക്കുമാണ് നോക്കുക എന്നാ. അപ്പോൾ നമ്മൾ അത് രണ്ടും അങ്ങ് വിട്ടു, ബാക്കിയൊക്കെ ഉഷാറാണ്, ശരീരം ഉഷാറാക്കി, ഡ്രസ്സ് ഉഷാറാക്കി, നടത്ത ഉഷാറാക്കി ഒക്കെ ശരി, പക്ഷെ അള്ളാഹ് നോക്കുന്നത് കൽബിലേക്കും അമലിലേക്കുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹു ഇത് കാണുന്നു എന്നുള്ളത് ആളുകളുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കണം. ഇപ്പോൾ പലരും അഴിമതി നടത്താൻ പറയുന്നതെന്നറിയാം, ഇപ്പോൾ ഒരു പോസ്റ്റിലെത്തി, ഒരു സ്ഥാനത്തെത്തി, ഒരു ഉദ്യോഗസ്ഥനാണ്, അതല്ലെങ്കിൽ അങ്ങനെ ഒരു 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 പോസ്റ്റിലുള്ള ആൾ പറയാം, അത് അവരൊരു ഓശാരം തന്നതാണ് എന്നറിയാം. ഈ കൈക്കൂലിക്ക് ഹലാലാക്കാൻ പറയുന്ന ഒരു വാക്കാണ്, അതൊരു ഓശാരാണ്, ഗിഫ്റ്റാണ്, പ്രസൻറ്റേഷനാണ് എന്നൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയെ ജക്കാത്ത് പിരിക്കാൻ പറഞ്ഞയച്ചു ഒരു നാട്ടിലേക്ക്, ജക്കാത്ത് പിരിക്കാൻ. എന്നിട്ട് അദ്ദേഹം അവിടെ എത്തി, ജക്കാത്ത് പിരിച്ച് കൊണ്ടുപോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചു. അപ്പോൾ അത് കൊടുത്ത ശേഷം വേറെ കുറച്ച് സ്വത്ത് അവിടെ ഉണ്ട്, അതെന്താ, അത് ജക്കാത്തല്ല നബിയെ, അത് ഞാനവിടെ പോയപ്പോൾ അവരെനിക്കൊരു ഗിഫ്റ്റ് തന്നതാണ്, ഓശാരം തന്നതാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതും കൂടി ബൈത്തുൽ മാലിൽ ഇടാൻ പറഞ്ഞു. ജക്കാത്ത് അത് ബൈത്തുൽ മാലിലേക്കാണ്, ഇസ്ലാമിൻ്റെ പൊതു ട്രഷറിയാണത്. ഈ ആൾ കൊണ്ടുവന്ന നാട്ടുകാർ കൊടുത്ത ഓശാരം എന്ന് പറഞ്ഞില്ലേ, അതും കൂടി ഇത് ഇടാൻ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താ ചോദ്യം എന്നറിയോ, ഫഹല്ലാ യജ്ലിസ് ഫി ബൈത്തി അബീഹി ഔ ബൈത്തി ഉമ്മിഹി ഫയൻദുർ അയുഹ്ദാ ലഹു, അവൻ അവൻ്റെ വാപ്പൻ്റെ പുരയിലോ ഉമ്മൻ്റെ പുരയിലോ അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് അവൻ നോക്കട്ടെ അവന് ഈ ഗിഫ്റ്റ് വരുമോ എന്നുള്ളത്. ഇല്ലല്ലോ, അതെങ്ങനെയാണ് കിട്ടിയത്? ഒരു ജോലിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചതാ. അപ്പോൾ ആ പണിക്ക് പോയപ്പോൾ ആളുകൾ ഗിഫ്റ്റ് കൊടുത്താൽ അത് ആ പണിയുടെ സമയമാണ്, ആ മണിക്കൂറിനുള്ളിലാണ്, അതിനിടയിൽ വേറൊരു പണം വന്നുകൂടാന്നുള്ളതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
അതും കൂടി ഇവിടെ വെച്ചാണ് അയാൾ പറയാ കുത്തിരുന്ന ആരും ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുമോ? അപ്പം നമ്മളൊരു സ്ഥാനത്തില്ലാത്ത ഒരു മനുഷ്യനാണ്, ഒരു പാവ, അയാൾ വീട്ടിലിരിക്കുക, ആരാ അയാൾക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്? നമ്മൾ വശാരം കൊണ്ടുപോയി കൊടുക്കുന്ന, അതിൽ നിന്ന് നമുക്ക് വേറൊന്നും ഇങ്ങോട്ട് അവിഹിതമായി കിട്ടാൻ ആർക്കും കൈക്കൂലി കൊടുക്കണ്ടല്ലോ. ഇതേമാതിരി വേറൊരു സംഭവമുണ്ട് ചരിത്രത്തിൽ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ, അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു രാജ്യത്തുള്ള ഒരു ഭരണാധികാരിയുടെ ഭാര്യ ഒരു സമ്മാനം കൊടുത്തയച്ചു, ഒരു ആഭരണോ ചെയിനോ അങ്ങനെ ഒരു സാധനം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, ഇത് ബൈത്തുൽമാലിലേക്ക് പോകണമെന്നാണ് ഈ ആഭരണം. അതെന്താ, അവർ എനിക്ക് തന്നാലേ ശരി, ഇതെന്ത് പോസ്റ്റിൽ നിന്നുകൊണ്ട്? അമീറുൽ മുഅ്മിനീൻ്റെ ഭാര്യയ്ക്കാണ് ഇത് വരുന്നത്. അല്ലാതെ നാട്ടിലൊരു പെണ്ണ് എന്നുള്ളവർക്ക് എത്ര പെണ്ണുങ്ങളുണ്ട്? ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തയക്കുണ്ടോ? അപ്പം ഈ ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ പേരിൽ വരുന്ന ഇത് അഴിമതിയാകുമെന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എനിക്കിതിന് സമാനമായ ഒരു അനുഭവം ഉണ്ടായിരുന്നു. മർഹൂം ഡോക്ടർ ഉസ്മാൻ സാഹിബിൻ്റെ കൂടെ കേന്ദ്രമൻ്റെ പ്രസിഡൻ്റായിരുന്ന നിലമ്പൂർ, ഞാനൊരു സൗദി യാത്ര നടത്തിയിരുന്നു ഒരു മാസക്കാലം, നമ്മുടെ ഒരു കോളേജിൻ്റെ കളക്ഷനും കാര്യമായിട്ട്, എടവണ്ണയിലെ കോളേജിന് ജാമയക്ക്. അപ്പോൾ ഡോക്ടർ എല്ലാവരും അറിയും. അപ്പോൾ എവിടെ ചെന്നാലും മക്കയിലും മദീനയിലും ജിദ്ദയിലും ദമ്മാമിലും ഒക്കെ അദ്ദേഹത്തിന് അറിയുന്ന ആളുകൾ വരും. അപ്പോൾ ഒരു ദിവസം രാത്രി ഡോക്ടറിനോട് ഒരു വാച്ചും ഒരു പെന്നും കാണിച്ച്, ഇതിനെത്ര പൈസ ഇട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു എവിടെന്നാണ് കിട്ടിയത്? അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഇന്നലെ ഇവിടെ തന്നതാണ് എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ അവൻ നിർബന്ധിച്ച് കൊണ്ട തന്നു. അപ്പോൾ ഡോക്ടർ നോക്കുന്നത് എന്തിനാണെന്നറിയോ? എന്നോട് പറഞ്ഞു, ഇത് വിറ്റിട്ട് ഈ പൈസ, നമ്മൾ വരാൻ ടിക്കറ്റൊക്കെ എടുത്തു തന്നെ നമ്മളെ സ്ഥാപനമല്ലേ, അവർക്കുള്ളതാണിത്. അല്ലെങ്കിൽ അവൻ ഇത് വീട്ടിൽ കൊണ്ട് തരണമല്ലോ. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഓശാരാണെങ്കിൽ അവൻ നാട്ടിൽ വരുമ്പം കൊണ്ടുവന്ന് വീട്ടിൽ തന്നാൽ മതിയല്ലോ. ഇപ്പം ഇങ്ങോട്ട് ഞാൻ വന്നത്, നമ്മൾ ഇവിടെ സഞ്ചരിക്കുന്നത്, ഇതൊക്കെ ഏതൊരു സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലാണോ, അതിനിടയിൽ വരുന്ന വരുമാനമൊക്കെ അങ്ങോട്ട് പോകണമെന്ന്. അതൊരു വലിയ ഈമാനിൻ്റെ ഭാഗമാണ്. ഞാൻ അത്ഭുതപ്പെട്ടൊരു സമയമാണത്. ഇത് കിട്ടുന്നത് ഇങ്ങനെയുള്ള ഈ ആയത്തുകളും ഈ ഹദീസുകളും സംഭവങ്ങളും പഠിച്ചിട്ടുണ്ടാകുന്ന, അതിൽ നിന്ന് വരുന്ന ഒരു ഈമാനിൻ്റെ കാര്യമാണത്. എന്നിട്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു, അതിൻ്റെ വില ആ സ്ഥാപനത്തിലേക്ക് കൊടുക്കണം എന്ന് എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഈ അഴിമതിയുടെ വേരുകൾ ചെന്നെത്തുന്നത്, ഈമാനിൻ്റെ കുറവുള്ള സ്ഥലങ്ങളിലേക്കാണ് എന്ന് കാണണം. ഖുർആനിൽ സമ്മഊന ലിൽകദിബി അക്കാലൂന ലിസ്സുഹ്തി, അക്കാലൂന ലിസ്സുഹ്തി എന്നതിൻ്റെ തഫ്സീറിൽ പല മുഫസ്സിരീങ്ങളും അത് റിഷ്വയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിഹിതമായത് അത് തിന്നുന്നവർ എന്നാണ് ഈ സുഹത്ത് എന്ന് പറഞ്ഞ്, ആ അവിഹിതമായത് റിഷ്വ കൈക്കൂലിയാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ സൂക്ഷ്മതക്കുറവ് വന്നു പോകുന്ന ആളുകൾ മനസ്സിലാക്കണം. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ വലാത്ത ഉക്കുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തുലി, നിങ്ങൾ നിങ്ങൾക്കിടയിൽ ആളുകളുടെ സ്വത്തുക്കളെ ബാത്തിലായ നിലക്ക് ആഹരിക്കരുത് എന്ന്. ആഹരിക്കുക തിന്നരുത്, ഇല്ലാത്ത വെക്കുലു, ഈ തിന്നുക എന്ന് പറഞ്ഞാൽ തിന്നൽ മാത്രമല്ല, അത് നമ്മുടെ ഒരു അടിസ്ഥാന ആവശ്യം എന്നുള്ളതാണ്, അനുഭവിക്കരുത് എന്നാണ്. ഇപ്പോൾ അക്കുലു മാലിൽ എത്തീം, എത്തീമിൻ്റെ സ്വത്ത് തിന്നരുത് എന്നാണ്, തിന്നല്ലാത്ത വേറെ പണിക്ക് അത് പറ്റുമെന്നല്ലോ, അനുഭവിക്കരുത് എന്ന് തന്നെയാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങളിൽ ഒന്നാമത്തെ തിന്നലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ബാത്തിലായ നിലക്ക് തിന്നരുത് എന്ന് പറഞ്ഞാൽ എന്താ, അത് ഹക്കില്ലാത്തതാണ്. ഹക്കും ബാത്തിലെന്ന് പറയില്ലേ, അതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം തർക്കങ്ങളുണ്ടാകും അന്യൻ്റെ സ്വത്ത് കയ്യിലാക്കാൻ, അന്യൻ്റെ ഭൂമി കയ്യിലാക്കാൻ അല്ലേ, സ്വത്ത് ഓഹരി വെക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് അതിർ നിശ്ചയിക്കുമ്പോഴൊക്കെ ഒരു മീറ്ററിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇഞ്ചിന് വേണ്ടി ഒരു ചാണിന് വേണ്ടിയൊക്കെ പല അവിഹിതമായി കയ്യിലാക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അവിഹിതമായി കയ്യിലാക്കിയാൽ തിരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. തിരിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കടയിൽ നിന്ന് സാധനം വാങ്ങി തൂക്കം കുറച്ച് വിറ്റു വിചാരിക്കുക, നിങ്ങൾക്ക് നല്ല ഈമാനൊക്കെ വരിക, പിന്നെ ഇത് ശരിയായില്ല, ഇത് നമ്മൾ തിരിച്ചു കൊടുക്കണം. എങ്ങനെ തിരിച്ചു കൊടുക്കുക? ആരാ സാധനം വാങ്ങിയത്? എത്ര വാങ്ങിയത്? എന്നാ വാങ്ങിയത്? ആൾ എവിടെ നിന്നാണ് വന്നത് അറിയോ? അപ്പം നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു ഹക്ക് അവിടെ ബാക്കിയായി കിടക്കും. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലലമ ശിബ്രം മിനൽ അർളി തവക്കഹുല്ലാഹു മിൻ സബ അറാദീഹിന, ഒരു മനുഷ്യൻ ഒരു ചാൺ ഭൂമി അന്യായമായി കയ്യിലാക്കിയാൽ അവൻ മനസ്സിലാക്കണം അള്ളാഹു താല ഏഴ് ഭൂമിയെ അവൻ്റെ കഴുത്ത് കെട്ടിക്കൊണ്ടുവരും നാഹറത്തിൽ. എന്നാണ് ഈ ഒരു ചാൺ ഭൂമിയൊന്നുമല്ല, ഏഴ് ഭൂമിയെ കൊണ്ടുവരുമെന്ന് അവൻ്റെ കഴുത്ത് കെട്ടി കൊടുക്കുമെന്ന്. അതൊക്കെ അതിൻ്റെ വലിപ്പവും അതിൻ്റെ കുറ്റവും നമുക്ക് ബോധ്യപ്പെടുത്താവുന്ന സംഗതികളാണ്. അപ്പം അഴിമതി, കൈക്കൂലി, അവിഹിത സമ്പാദ്യം, സ്വജനപക്ഷപാതിത്വം, അന്യായമായ നിലക്ക് പണം കയ്യിലാക്കൽ, ഇതൊക്കെ വളരെ ഗൗരവമുള്ള സംഗതികളാണ്.
ആരാണ് കുറ്റവാളി എന്നതിൽ നമ്മൾ തർക്കിക്കുമെങ്കിലും തർക്കം നടന്നോട്ടെ, നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി ഈ ഒരു സൂക്ഷ്മത പാലിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വല്ലാഖിബത്തു ലിൽമുത്തഖീൻ, വസല്ലല്ലാഹു അലാ നബിയ്യിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ജീവിതത്തിലെ സമ്പാദ്യം, പണം, സ്വത്ത്, ഈ വിഷയവുമായി ബന്ധപ്പെടുമ്പോൾ ആളുകൾക്ക് ഈമാനില്ലാത്ത രീതി വരികയാണ്. അതാണ് ഏറ്റവും വലിയത്. ഇപ്പം ജ്യേഷ്ഠനും അനുജനുമാണ്. ഇപ്പം പറഞ്ഞ പോലെ ഒരു ചാൻ ഭൂമിയുടെ ഒരു തർക്കമാണ്. ആ തർക്കത്തിൽ ഇത് ജ്യേഷ്ഠനാണെന്നോ അനുജനാണെന്നോ ഉള്ളത് മറന്നുകൊണ്ട് പെരുമാറുന്നു. ഒരു വ്യക്തിയും തമ്മിലുള്ള പ്രശ്നമാണ്. അയൽക്കാരാണ്, അയൽപ്പക്ക ബന്ധം വലുതാണ്. അവിടെ ഒരു ചാൻ ഭൂമിയുടെ പേരിൽ തർക്കം, എന്നിട്ട് അയൽപ്പക്കവും മാനുഷിക ബന്ധങ്ങളും നശിപ്പിക്കുന്നു. ആർക്കാണ് ഉപകാരപ്പെടുക എന്ന് നമുക്കറിയോ? ആരാണ് ആദ്യം മരിച്ചു പോവുക എന്നറിയോ? ആരാണ് അവസാനം മരിക്കുക എന്നറിയോ? ഇതുകൊണ്ട് എന്തുമാത്രം ഗുണമുണ്ടാകും എന്നറിയോ? അപ്പോൾ നമുക്ക് നമ്മുടെ പിടുത്തത്തിലല്ലാതെയുള്ള ആപത്തുകൾ വരുന്നില്ലേ, നിയന്ത്രണമല്ലാത്ത അല്ലേ? ഒരു 100 രൂപ തരുമോ ഒരു ഗുളിക വാങ്ങാൻ വേണ്ടിയാണ് എന്നൊരാൾ ചോദിച്ചാലേ, അത് കൊടുക്കാത്ത ആൾ അടുത്ത നിമിഷത്തിൽ അയാൾക്ക് വേണ്ടി 10,000 രൂപ ചിലവാക്കേണ്ടി വരും. ആ ഒരു സ്കാനും എടുത്തോളി, ഒരു MRI എടുത്തോളി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരില്ലേ? നമുക്കോ നമ്മളെ മക്കൾക്കോ കുടുംബത്തിനോ വന്നാലേ? അപ്പം നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങളെന്ന്. അതുകൊണ്ട് തന്നെ അവിഹിതമായ സമ്പാദ്യങ്ങളും ആ നിലക്കുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിക്കൂടാ. ഖുർആനിൽ വൈൽ എന്ന നാശം, ശിക്ഷ വരുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി, തത്വഫീഫ് നടത്തുന്ന ആളുകൾ. തത്വഫീഫ് എന്ന് പറഞ്ഞാൽ ജന ഇരട്ട മുഖമാണത്, രണ്ട് സ്വഭാവമാണത്. ആളുകളിൽ നിന്ന് അളന്ന് വാങ്ങുമ്പോൾ, തൂക്കി വാങ്ങുമ്പോൾ, ഇദാഹും യസ്തൗഫൂൻ, ഇദാ കാലൂഹും അവ ജനൂഹും യുഹ്സിറൂൻ. അവർ അങ്ങോട്ട് അളന്ന് കൊടുക്കുകയും അങ്ങോട്ട് തൂക്കി കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിൽ കുറവ് വരുത്തുകയും ചെയ്യുന്നു. അങ്ങനത്തെ ആൾക്കാരുണ്ടെന്നാ. അവരിങ്ങോട്ട് വാങ്ങുമ്പോൾ അധികം വാങ്ങുക, അങ്ങോട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുക, കൃത്രിമമാണല്ലോ അത്. അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് അള്ള ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അലാ യദുന്നു ഉലായിക അന്നഹും മബഊസൂൻ, അവരൊക്കെ അല്ലാഹു തആല എഴുന്നേൽപ്പിക്കും. ലിയൗമിൻ അളീം, ഒരു മഹാദിവസം. യൗമ യഖൂമു അന്നാസു ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ മനുഷ്യരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് അവർക്കറിയില്ലേ? സംഗതി ചെറുതാന്ന് വിചാരിക്കണ്ട എന്നാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. അഴിമതിയില്ലാത്ത, കൈക്കൂലി വാങ്ങാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത, അന്യായമായി സമ്പാദിക്കുന്ന രീതിയിൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ഹലാലായ നിലക്ക് സമ്പാദ്യമുണ്ടാക്കി മുന്നോട്ട് പോകുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ക്ലീൻ ആയിരിക്കണം നമ്മുടെ സാമ്പത്തികം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളുടെ രോഗങ്ങളെ റഹ്മാനായ അല്ലാഹുവെ നീ ശിഫയാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹുവെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന വിഷമങ്ങളും കഷ്ടപ്പാടുകളും തരണം ചെയ്യാനുള്ള വിശ്വാസത്തിൻ്റെ ശക്തിയും ധൈര്യവും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്തി യാ ഖാളിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ربنا يا غافر المذنبين اللهم اعز الاسلام والمسلمين. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا لا تؤاخذنا ان نسينا او اخطأنا. ربنا ولا تحمل علينا اصرا كما حملته على الذين من قبلنا.
ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله على نبينا محمد وعلى آله وصحبه وسلم